Hello friends, welcome back to Samuchis. Samuchis il innatha recipe oru chicken roast aanu. Idinu chicken roast enno, chicken perattanno, chicken perulanenno endu venalum parayam. Idu valare easy aayittu cheyyanukkan pattunna oru reethiyanu ketta njan ivide cheyyunnathu. Taste aanengil adivuliya. Ee reethiyil thayaarakki kodukkuvaanengil ivide ellarkkum nalla ishtam aayittu. Ningalkkum ithu ishtappedum. Adinu vendi njan ivide 1 kilo chicken eduthu kazhugi vruthiyaakki vechittundu. Pinne aadyam namukku vendathu idinu oru masala paste thayaarakkanam. Masala paste thayaarakkunnathinu vendi njan ivide eduthirikkunna saadhanangal നോക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതിലൊരു സ്പൂൺ കാശ്മീരി ചില്ലിയും 1 സ്പൂൺ നല്ല എരിവുള്ള മുളകുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അങ്ങനെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ കുരുമുളക്. കുരുമുളക് എടുത്താൽ മതി കേട്ടോ, പൊടി ചേർക്കണ്ട. 1/2 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, 4 ഏലക്ക, 5 ഗ്രാമ്പൂ, ഇതുപോലെ 2-3 കഷ്ണം കറുവപ്പട്ട. ഇതെല്ലാം കൂടെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. പിന്നെ ഈ ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ 2 സവോള ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 1 കഷ്ണം ഇഞ്ചി, 10 അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം നന്നായിട്ട് ചതച്ചാണ് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്താലും മതി കേട്ടോ. പിന്നെ 1 ചെറിയ തക്കാളി ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമായ ഉപ്പും വേണം, തയ്യാറാക്കാനുള്ള വെളിച്ചെണ്ണയും വേണം. വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ചിക്കൻ റോസ്റ്റ് അല്ലെങ്കിൽ ചിക്കൻ പെരട്ട് തയ്യാറാക്കുന്നതെന്ന്. ഞാനൊരു പാത്രം വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. മസാലപ്പൊടികളെല്ലാം ഇതേപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ അരച്ചു വച്ചിരിക്കുന്ന മസാല പേസ്റ്റ് ഈ എണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ല നന്നായിട്ട് മൂത്ത് വരുമ്പം ഇതിനകത്തുനിന്ന് ഈ നമ്മളിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന എണ്ണയൊക്കെ ഒന്ന് പുറത്തേക്ക് വരുന്ന ഒരു പരുവാകുന്നത് വരെ ഇത് മൂപ്പിച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മസാല ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു പരുവാകുന്നത് വരെ ഇതൊന്ന് വഴറ്റിയാൽ മതി കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനും ഈ മസാലയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയം ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതൊന്ന് അടച്ചു വയ്ക്കുകയോ ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുകയോ ചെയ്യരുത്. തുറന്ന് തന്നെ ഇട്ട് കുക്ക് ചെയ്തെടുക്കുക. ഈ മസാല ഈ ചിക്കനും ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനകത്തേക്ക് സവോള ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ചിക്കനും മസാലയും കൂടെ വഴറ്റാൻ തുടങ്ങിയിട്ട് 1-5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യമായ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. 2 സവോളയാണ് ഞാനിവിടെ എടുത്തിരുന്നത്. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണമെങ്കിൽ ഈ ആദ്യം ഇതെല്ലാം കൂടെ ഈ സവോളയും ഈ ചിക്കനും മസാലയും എല്ലാം കൂടെ ഞെരടി കുഴച്ച് എണ്ണയിലിട്ട് വഴറ്റിയെടുത്താലും മതി. പക്ഷെ ഞാൻ ചെയ്യുന്നത് ഈ രീതിയിലാണ്. ഇനി ഇതിനകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി അത് ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി എടുത്തിരുന്ന് അത് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിനകത്തേക്ക് അല്പം പോലും വെള്ളം ചേർക്കരുത്. നമ്മൾ ഇതെല്ലാം കൂടെ വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേനും ചിക്കനിൽ നിന്നും സവോളയ്ക്കകത്തു നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. ആ വെള്ളം മാത്രം മതി. എക്സ്ട്രാ വെള്ളമൊന്നും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കരുത്. വീണ്ടും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. വീണ്ടും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സവോളയും ഈ ചിക്കനും മസാല എല്ലാം കൂടെ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് റോസ്റ്റ് ആകുന്നത് വരെ ഇത് വഴറ്റി കൊടുക്കണം. ചിക്കനും സവോളയും മസാല എല്ലാം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. ചിക്കൻ ഇവിടെ കുക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഏകദേശം ഇതിവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ സവോളയൊക്കെ അല്പം കൂടെ റോസ്റ്റ് ആകാനുണ്ട്. കുറച്ച് ഒരു 5 മിനിറ്റ് കൂടെ വീണ്ടും ഒന്ന് കുക്ക് ചെയ്യാം. നന്നായിട്ട് റോസ്റ്റായി വന്നതിന് ശേഷം ഇത് മതിയാക്കുമെന്നാണ്. ഈ സമയം നമുക്കിതിൻ്റെ ഉപ്പും എരിവും ഒക്കെ കറക്റ്റായിട്ടുണ്ടെന്ന് നോക്കണം. പോരാതെ വരുവാണെങ്കിൽ ഇതെല്ലാം ചേർത്ത് കൊടുക്കണം കേട്ടോ. വീണ്ടും ഇതൊന്ന് അടച്ചു വയ്ക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്ത് എണ്ണയിലേക്കകത്ത് കിടന്ന് ഈ ചിക്കന് സവോള ഇതെല്ലാം ഇവിടെ നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മതിയാക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡിയായി. സവോള വഴറ്റണ്ട,
വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇത്? നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. വീണ്ടും അടുത്തൊരു പുതിയ റെസിപ്പിയുമായി നമുക്ക് കാണാം. താങ്ക് യു.